ഞാൻ ഒരു ബ്രോസ്റ്റ് ലവറാണ്. നമുക്ക് ഫ്രൈഡ് ചിക്കൻ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ ബ്രോസ്റ്റ് കഴിച്ചിരിക്കുന്നത് എൻ്റെ നാട്ടിലുള്ള അൽബൈക്ക് എന്നാണ്. അതായത് നമ്മുടെ കേരളത്തിലൊരു അൽബൈക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. അൽബൈക്ക് ഫിയസ്റ്റോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ബ്രോസ്റ്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ടൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ അൽബൈക്ക് മഞ്ചേരിയിൽ ഏകദേശം 2004 തുടങ്ങിയാണ്. ഞാൻ എൻ്റെ പ്ലസ് ടു പഠിച്ചുകൊണ്ട് ആ ടൈമിൽ, ആ പ്ലസ് ടു കാലം മുതലേ ഞാൻ അൽബൈക്ക് നിന്ന് ഇവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ അധികം ഞാൻ വാങ്ങിക്കുന്നത് ഒരു സാധനമാണ്, അത് ബ്രോസ്റ്റാണ്. ബ്രോസ്റ്റിൽ കൂടുതൽ എന്തെങ്കിലും അവിടെ വിൽക്കുന്നുണ്ടോ എന്ന് പോലും പലപ്പോഴും ഞാൻ അന്വേഷിക്കാറില്ല. അതാണ് എൻ്റെ ഒരു കുഴപ്പം. എന്നാൽ എൻ്റെ ഈ റീസെൻറ്റ് വിസിറ്റിൽ ഞാനും എൻ്റെ ഫാമിലിയും വിസിറ്റ് ചെയ്തപ്പം നമ്മൾ അവിടുന്ന് വേറെ കുറേ സംഭവങ്ങൾ ഓർഡർ ചെയ്തു. അപ്പം ഇന്ന് അതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറയാൻ പോണത്. അപ്പം നമ്മളിന്ന് വിസിറ്റ് ചെയ്യുന്ന ഷോപ്പ് അൽബേക്കാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അൽബേക്കും സൗദിയിലെ അൽബേക്കും ആരും കൺഫ്യൂസ് ആവണ്ട, ഇത് കേരളത്തിലെ അൽബേക്കാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് ഉരുതിരിഞ്ഞ് വന്നിട്ടുള്ള അൽബേക്ക് എന്ന് പറഞ്ഞ ഈ ബ്രാൻഡിൻ്റെ ഒരു റെസ്റ്റോറൻറ്റാണ് മഞ്ചേരിയിലുള്ളത്. അവിടെ തന്നെ അപ്സ്റ്റേഴ്സിൽ വ്യത്യസ്തമായ ഇൻറ്റീരിയറിൽ ലാൻഡേൺ എന്ന പേരിലൊരു സെറ്റപ്പുണ്ട്. അൽബേക്ക് റെസ്റ്റോറൻറ്റ് ഞാൻ പറയാൻ കാരണം, അൽബേക്ക് ഫിയസ്റ്റോ എന്നുള്ള പേരിൽ നമ്മൾ പല സ്ഥലങ്ങളിൽ കടകൾ കാണും. അതൊരു ചെറിയ സെറ്റപ്പാണ്. അതായത് മെയിനായിട്ട് ഫോക്കസ്ഡ് ഓൺ ബ്രോസ്റ്റ് മാത്രം. പക്ഷേ റെസ്റ്റോറൻറ്റ് അതല്ല അവസ്ഥ. റെസ്റ്റോറൻറ്റിൽ ഒരുപാട് കാര്യങ്ങൾ വേറെ നമുക്ക് ഇവിടെ ഓർഡർ ചെയ്യാണ്ട്. ഞാൻ വളരെ കുറച്ചായ മാത്രമേ ഓർഡർ ചെയ്യുന്നൊരു സാധനമാണ് സൂപ്പുകൾ. കാരണം നമ്മൾ പൊതുവേ ചൂടുള്ള നാട്ടാ ജീവിക്കുന്നത്, പിന്നെ സൂപ്പ് കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രണ്ട് സൂപ്പ് ഓർഡർ ചെയ്തതിൽ ഒന്നാമത്തെ സൂപ്പ് അത്. ഇതൊരു ക്രീം സൂപ്പാണ്. അപ്പോൾ ക്രീമിൻ്റെ സ്വീറ്റ്നെസ് ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് എക്സ്ട്രാ കുരുമുളക് ഇട്ടിട്ടാണ് ഇത് കഴിക്കുന്നത്. ഞാൻ ക്രീം സൂപ്പ് പല സ്ഥലത്തും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും നല്ല ക്രീമി ആയിട്ടുള്ള ക്രീം സൂപ്പ് ഞാൻ കഴിച്ചിട്ടില്ല. ഇനി എന്നെ സ്നേഹം കൊണ്ട് തോന്നിയിട്ട് തന്നാണോ എന്നൊക്കെ അറിയില്ല. ഇത് വളരെ യുണീക്കായൊരു സൂപ്പാണ്. മീറ്റ് ബോൾസ് ആണ് ഈ കാണുന്നത്. അതുപോലെ ഗ്രേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്കായിട്ട് കുറച്ച് എർത്തി ടേസ്റ്റ്, അതായത് ഹേർബ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഫോർ എക്സാമ്പിൾ നമ്മൾ ചീര അരച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതുപോലത്തെ ഒരു സംഭവം. വളരെ യുണീക്കാണ്. പിന്നെ എൻ്റെ എക്സ്പ്രഷൻസ് ഒന്നും നോക്കണ്ട, എനിക്ക് അനാവശ്യമായിട്ട് ആക്ട് ചെയ്യാനൊന്നും അറിയില്ല. പിന്നെ നമ്മൾ എക്സ്ട്രാ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു സാധനമുണ്ട്, അത് സാലഡാണ്. തീരെ ഓർഡർ ചെയ്യാത്തൊരു സാധനമാണ്, ഒരു ലക്ഷൂറിയസ് സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് ലക്ഷൂറിയസ് ആയിട്ട് ഫോർക്കൊക്കെ വെച്ച് കഴിക്കാം. വെജിറ്റബിൾസും അതുപോലെ പൈനാപ്പിൾ, ഈവൻ ചിക്കൻ വരെ ഉണ്ട്. ഇതാണ് ചിക്കൻ ഹവായൻ സാലഡ്. ഹവായിൽ ഇതുപോലെ ഒരു സാലഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇതൊരു ഫ്യൂഷൻ ഡിഷാണ്. ഈ ഡ്രസ്സിങ് ഈ സാലഡ് കാണുന്ന ഡ്രസ്സിങ് ശരിക്കും പറഞ്ഞാൽ മയണൈസ് ആണ് കേട്ടോ. മയണൈസിൽ വിനെഗർ ആഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മൾ മന്തിക്ക് തന്നെ മയണൈസ് അല്ല, നമ്മൾ സ്റ്റാർട്ടർ ഓർഡർ ചെയ്തിരുന്നു. ശരിക്കും സ്റ്റാർട്ടറിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിനെ പിന്നെ പറയാം. ഇത് സത്യ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഈ തായ്ലൻഡ് മലേഷ്യ ഒക്കെ പോലത്തെ സ്ഥലങ്ങളിൽ പീനട്ട് ബട്ടർ അരച്ചിട്ട് ചിക്കനെ ബ്രസ്റ്റി സ്റ്റിക്കിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്ന സംഭവം. പക്ഷേ ഇതല്ല, ഇതതിൻ്റെ ഇൻഡോ ചൈനീസ് വേർഷനാണ്. സത്തൈ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതെന്തായാലും ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം നമുക്ക് അറിയുന്ന അല്ലെങ്കിൽ നമ്മൾ പൊതുവെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. ഇനിയാണ് സംഭവം കിടക്കുന്നത്. ഞാൻ അറിയാതെ ഓർഡർ ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാറ്റർ. ഇതിന് 3 ഫീറ്റ് പ്ലാറ്റർ എന്നാണ് പേര്. ഇതിൽ ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫ് ഉണ്ട്, അതിൻ്റെ മറ്റ് സൈഡുകളുണ്ട്, അതിന് വേണ്ട റൊട്ടികളുണ്ട്. ഇത് മാത്രം മതിയായിരുന്നു മെയിൻ കോഴ്സ് ആയിട്ടും സൈഡ് ഡിഷായിട്ടും സ്റ്റാർട്ടറായിട്ടൊക്കെ. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സ്റ്റാർട്ടറും മറ്റു കാര്യങ്ങളും ഒന്നും ഓർഡർ ചെയ്യില്ലായിരുന്നു. ഇതെല്ലാം ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. ഇത് ചിക്കനിൽ തന്നെ ഒരു 4 വെറൈറ്റി ഉണ്ട്. ഒരു ലൈം ഉണ്ട്, ഷിസ്തൂക്ക് ഉണ്ട്, ഒരു മലായ് ഉണ്ട്, പിന്നെ 2 ഫ്ലേവറിൽ 4 കഷ്ണം അൽഫാം ഉണ്ട്, പിന്നെ 2 കഷ്ണം മട്ടൻ്റെ റിബ്സ് ചുട്ടതുണ്ട്, അതുപോലെ 2 ബീഫിൻ്റെ വാരിയലും ഉണ്ട്. ഞാൻ ഫാമിലി ആയിട്ടാണ് പോയത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് കൂടുതൽ ഓർഡർ ചെയ്തത്. ഇപ്പം ഞാനും വൈഫും മാത്രമാണെങ്കിൽ കുറച്ച് സമയമേ ഓർഡർ ചെയ്യുള്ളൂ. നമ്മൾ പൊതുവെ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്ന പരിപാടിയില്ല. ഓർഡർ ചെയ്യുന്നെങ്കിൽ അത് എങ്ങനെയും കഴിച്ച് തീർക്കാൻ നോക്കും, പറ്റിയില്ലെങ്കിൽ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടും. അതാണ് നമ്മുടെ ഒരു സ്വഭാവം. ഓൾറെഡി ഓർഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഫ്രൈഡ് റൈസ് എടുത്തത്. ഇതിൻ്റെ കൂടെ ഒരു 555 ചിക്കൻ എന്ന് പറഞ്ഞ സംഭവം ഓർഡർ ചെയ്തിരുന്നു, അതൊക്കെ റിട്ടേൺ അടിച്ചു. കാരണം നമ്മൾ വാങ്ങിച്ച സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി ഓൾറെഡി കൂടുതലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്യൂഷനാണ്. ഇതിൻ്റെ പേര് മലേഷ്യൻ ഫ്രൈഡ് റൈസ് ആണെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് കരിവേപ്പിലൊക്കെ കാണാൻ പറ്റും. അതായത് ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഇതൊരു പക്കാ ഫ്യൂഷൻ ഡിഷാണ്. അവസാനമായിട്ട് നമുക്കൊരു ലൈം ജ്യൂസും ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ സംഭവം ഫിനിഷ് ചെയ്തു. അപ്പോൾ വ്യത്യസ്തമായ പല ഡിഷുകളുള്ള ഒരു റെസ്റ്റോറൻ്റാണ് അൽബേക്ക്. ഇത് മഞ്ചേരിയിലാണ് മെയിനായിട്ട് ഈ ഷോപ്പുള്ളത്. ഇതല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് കറക്റ്റ് എനിക്കറിയില്ല. പക്ഷേ ഫിയസ്റ്റോ ഉണ്ട്. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് സ്പൈസ്ഡും നോൺ സ്പൈസ്ഡ് ആയ ബ്രോസ്റ്റുകളൊക്കെ അൽബേക്ക് എന്ന് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ആ ഹരം.